ഓരോ സെക്കൻഡിലും ഏകദേശം 2.5 ലക്ഷം രൂപ അഡൽട്ട് കണ്ടന്റിനു വേണ്ടി യൂസേഴ്സ് ചെലവഴിക്കുന്നുണ്ടെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? അവരുടെ ആക്ടേഴ്സിനെ എങ്ങനെയാണ് അവർ ചൂഷണം ചെയ്യുന്നത്? ഒരിക്കലും തിരിച്ചു വരാനാകാത്ത വിധം ചെറുപ്പക്കാർ എങ്ങനെയാണ് ഇതിന് അഡിക്റ്റ് ആകുന്നത്? നിങ്ങൾ ഉറപ്പായിട്ടും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അഡൽട്ട് കണ്ടന്റുള്ള വെബ്സൈറ്റുകൾ സന്ദർശിച്ചിട്ടുണ്ടാകും. ലോകത്തിലെ ഏറ്റവും മികച്ച അഡൽട്ട് ഫിലിം വെബ്സൈറ്റിന് പ്രതിമാസം 13 ബില്യൺ വിസിറ്റേഴ്സും രണ്ടാമത്തെ മികച്ച വെബ്സൈറ്റിന് 9 ബില്യൺ വിസിറ്റേഴ്സും ലഭിക്കുന്നുണ്ട് എന്നാണ് ഡേറ്റകൾ കാണിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്തും ഓരോ സെക്കൻഡിലും 28,000 പേർ അഡൽട്ട് കണ്ടന്റ് കാണുന്നുണ്ട്. ഇന്ന് ഇന്റർനെറ്റിൽ 4 ദശലക്ഷത്തിലധികം അഡൽട്ട് സൈറ്റുകൾ കണ്ടെത്താൻ പറ്റും. ഇത് ഫുൾ ഇന്റർനെറ്റിന്റെ 12% ഉൾക്കൊള്ളുന്നുണ്ട്. പോൺഹബ്, എക്സ്മാസ്റ്റർ തുടങ്ങിയ സൈറ്റുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നിങ്ങൾ കാണുന്ന മിക്ക ഫേമസ് അഡൽട്ട് വെബ്സൈറ്റുകളുടെയും ഉടമസ്ഥാവകാശം ഒരേ ഒരു കമ്പനിക്കാണ്. അഡൽട്ട് ഫിലിം ഇൻഡസ്ട്രിക്ക് പിന്നിൽ തന്റെ വ്യക്തിത്വം വളരെ രഹസ്യമായി സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ കൈകൾ ഇതിന് പിന്നിലുണ്ട്. ആരാണതെന്നും അവർ എങ്ങനെയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നും ആരോഗ്യം ഇത് ബാധിക്കുന്നുണ്ട് എന്ന മുഴുവൻ കാര്യങ്ങളും അറിയാൻ ഫുൾ വീഡിയോ കാണൂ. എല്ലാവർക്കും ഫെമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുന്നോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അഡൽട്ട് വീഡിയോകൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യുക. 2000 തുടക്കത്തിൽ ഇന്റർനെറ്റ് മുഖ്യധാരയിൽ ഇല്ലാതിരുന്നപ്പോ എല്ലാ ടൈപ്പ് കണ്ടന്റുകളും കാണുന്നതിനാളുകൾ CDയും DVDയും ഒക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. അക്കാലത്ത് അഡൽട്ട് ഫിലിം ഡിസ്ട്രിബ്യൂഷനിൽ 1-ആം സ്ഥാനത്തുള്ള വിവിധ എന്റർടൈൻമെന്റ് എന്ന ഒരു കമ്പനി ഈ കണ്ടന്റ് DVD വഴി വിൽക്കുന്നുണ്ടായിരുന്നു. അന്നവരുടെ വാർഷിക വരുമാനം $100 ബില്യൺ ആയിരുന്നു. എന്നാൽ പിന്നീടുള്ള വർഷങ്ങളിൽ ഇന്റർനെറ്റ് മുഖ്യധാരയായി മാറുകയും യൂട്യൂബ്, വിമിയോ പോലെയുള്ള വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോമുകളും ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് 2005 മുതൽ 2008 വരെ DVD വിൽപ്പന 86% കുറഞ്ഞു. 2004 മഡ്കീസർ, സ്റ്റീഫൻ മനോസ്, ഫെറാസാൻഡൂൺ, ഓയ്സം യൂസഫ് എന്നീ 4 പേരടങ്ങുന്ന ഒരു സംഘം ഇന്റർനെറ്റിൽ പണം സമ്പാദിക്കുന്നതിന് വേണ്ടി വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെബ്സൈറ്റുകൾ സൃഷ്ടിച്ചു. അതിൽ ചിലർ മുതിർന്നവർക്കുള്ള വെബ്സൈറ്റുകൾ ഉണ്ടാക്കി 2 സെഗ്മെന്റുകളായി തിരിച്ചു. ആദ്യത്തേത് പേറ്റ് വാച്ച്, രണ്ടാമത്തേത് ട്യൂബ് സൈറ്റ്. ഇവ ഫ്രീ ആയി കാണാമായിരുന്നു. ഈ സൈറ്റുകളുടെ മുഴുവൻ ആശയവും യൂട്യൂബിൽ നിന്ന് പകർത്തിയതാണ്. ഈ സൈറ്റുകൾ അഡൽട്ട് കണ്ടന്റ് വീഡിയോകൾ പങ്കിടാനുള്ള പ്ലാറ്റ്ഫോം ആയിരുന്നു. ട്യൂബ് സൈറ്റുകളിൽ റീഅപ്ലോഡ് ചെയ്ത കണ്ടന്റുകൾ മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ. ഇതുമൂലം അവർക്ക് ധാരാളം കോപ്പിറൈറ്റ് ഇഷ്യൂസ് നേരിടേണ്ടി വന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ അവർ 4 പേരും ബ്രസീൽസ് എന്ന പേരിൽ സ്വന്തം പ്രൊഡക്ഷൻ കമ്പനി രൂപീകരിച്ചു. ഇതൊരു ഹോളിവുഡ് പ്രൊഡക്ഷൻ കമ്പനി പോലെയാണ്, എന്നാൽ അഡൽട്ട് വീഡിയോകൾക്ക് വേണ്ടിയായിരുന്നു. ട്യൂബ് സൈറ്റുകൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെയധികം വിജയിച്ചു. അവ ധാരാളം ട്രാഫിക് സൃഷ്ടിക്കാൻ തുടങ്ങി. 2007 ആയപ്പോഴേക്കും ട്യൂബ് സൈറ്റുകൾ ഇന്റർനെറ്റിൽ പൂർണ്ണമായും ആധിപത്യം സ്ഥാപിക്കാൻ തുടങ്ങി. അതേ വർഷം തന്നെ മാറ്റ് $3,000 പോൺഹബ് .com എന്ന ഡൊമൈൻ നാമം വാങ്ങി. അത് വൻ വിജയമായി മാറി. ഈ വെബ്സൈറ്റിലുള്ളത് ഫ്രീ അഡൽട്ട് കണ്ടന്റ് ആണ്. അങ്ങനെ ഈ വെബ്സൈറ്റ് ആളുകൾക്കിടയിൽ വളരെ വേഗത്തിൽ പ്രചാരം നേടാൻ തുടങ്ങി. ഇതോടെ ട്യൂബ് സൈറ്റുകളും വളരെ നല്ല വളർച്ച നേടിക്കൊണ്ടിരുന്നു. തങ്ങളുടെ ബിസിനസ് രഹസ്യമായി സൂക്ഷിക്കാനും നിയമപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ഈ 4 പേരും മാൻവിൻ എന്ന പേരിൽ ഒരു പേരന്റ് കമ്പനി രൂപീകരിച്ച് അതിലവരുടെ എല്ലാ അഡൽട്ട് വെബ്സൈറ്റുകളും ചേർത്തു. എന്നാൽ 2010 ചില ആഭ്യന്തര തർക്കങ്ങൾ കാരണം അവർക്ക് അവരുടെ അഡൽട്ട് വെബ്സൈറ്റുകളെല്ലാം വിൽക്കേണ്ടി വന്നു. ഫാബിയൻ തൈൽമാൻ അവ വാങ്ങി. പ്ലേബോയ് പോലെയുള്ള നിരവധി അഡൽട്ട് വെബ്സൈറ്റുകളുള്ള ഒരു കമ്പനിയുടെ ഉടമയായിരുന്നു ഫാബിയൻ. കൂടാതെ അദ്ദേഹത്തിന് ബ്രൗസറുകളും മറ്റു വെബ്സൈറ്റുകളും ഉണ്ടായിരുന്നു. ലോകത്ത് അപ്ലോഡ് ചെയ്ത എല്ലാ അഡൽട്ട് കണ്ടന്റിനും ഫാബിയൻ തൈൽമാൻ മാത്രമായിരുന്നു ഉടമ. നെക്സ്റ്റ് ജനറേഷൻ അഫിലിയേറ്റ് ട്രാക്കിംഗ് സോഫ്റ്റ്വെയർ വികസിപ്പിച്ചെടുത്ത ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു അദ്ദേഹം. വെബ്സൈറ്റിന്റെ പരസ്യങ്ങളിലും ബാനറുകളിലും എത്ര യൂസേഴ്സ് ക്ലിക്ക് ചെയ്യുന്നു എന്ന് ട്രാക്ക് ചെയ്യാനാണ് ഇത് ഉപയോഗിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ കണക്കാക്കുന്നത്. ഈ സോഫ്റ്റ്വെയറിൽ നിന്ന് സമ്പാദിച്ച പണം ഉപയോഗിച്ച് അദ്ദേഹം എല്ലാ അഡൽട്ട് വെബ്സൈറ്റുകളും ഹോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. 2006 അദ്ദേഹം പ്ലേബോയിയുടെ റൈറ്റ്സ് വാങ്ങി. 2010 പോൺഹബും മറ്റു ട്യൂബ് സൈറ്റുകളും സ്വന്തമാക്കി. ഒരു സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എക്സ്പേർട്ട് കൂടിയായിരുന്നു ഫാബിയൻ. അതിനാലവ അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിൽ കൂടുതൽ വേഗത്തിൽ വളരാൻ തുടങ്ങി. കാരണം തന്റെ വെബ്സൈറ്റിനെ മികച്ച സെർച്ചിങ്ങിലേക്ക് എങ്ങനെ കൊണ്ടുവരണമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പോൺഹബ് വളരുന്നതിന് ഫാബിയൻ JP Morgan, കേണൽ യൂണിവേഴ്സിറ്റി എന്നീ നിക്ഷേപകരിൽ നിന്ന് $350 മില്യൺ ശേഖരിച്ചു. തുടർന്ന് 2012 ഫാബിയൻ മാൻവിൻ, മാൻസപ്പ് എന്നീ 2 കമ്പനികളെയും ലയിപ്പിച്ച് മൈൻഗീക്ക് എന്ന പേരിൽ ഒരു കമ്പനി ഉണ്ടാക്കി. പിന്നീട് എല്ലാ അഡൽട്ട് വെബ്സൈറ്റുകളും അല്ലെങ്കിൽ അവയുടെ നിർമ്മാണവും മൈൻഗീക്കിന്റെ കയ്യിലായി. അവർക്കടുത്ത 170 വർഷത്തേക്ക് കണ്ടന്റ് ഉണ്ടായിരുന്നു. അഡൽട്ട് ഫിലിം ഇൻഡസ്ട്രിയെ കുറിച്ച് അധികം ഹെഡ്ലൈൻസും ന്യൂസും ഒന്നും കാണാറില്ല. അതിനാൽ ബാക്കെൻഡിൽ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അധികം ആർക്കും അറിയില്ല. കാരണം ഈ വ്യവസായം വളരെ രഹസ്യമായി തുടരാൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. മാത്രമല്ല ഇത് വളരെ ഷേഡിയും ഈ വ്യവസായത്തിലെ പലരുടെയും അഭിപ്രായത്തിൽ ഇത് ഏറ്റവും മോശവുമായ വ്യവസായമാണ്. ഏറ്റവും പ്രചാരമുള്ള ഒരു വെബ്സൈറ്റിൽ മനുഷ്യക്കടത്തിലൂടെ ലാഭമുണ്ടാക്കുന്നു എന്ന ആരോപണവും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് 2024 അഡൽട്ട് ഫിലിം ഇൻഡസ്ട്രിക്ക് വളരെ വിചിത്രമായ വർഷമാണ്. പല സിനിമാ താരങ്ങളും ദുരൂഹമായി, അപ്രത്യക്ഷമായി.
26 വയസ്സിൽ മരണമടഞ്ഞ സോഫിയ ലിയോണിനെ പോലെയുള്ള ചിലർ ഈ വ്യവസായത്തിന്റെ ചൂഷണത്തിന് ഇരയായവരാണ്. ചില സ്രോതസ്സുകൾ പ്രകാരം മയക്കുമരുന്ന് അമിതമായി ഉപയോഗിച്ചതാണ് സോഫിയയുടെ മരണത്തിന് പിന്നിലെ കാരണം. മയക്കുമരുന്നിന്റെ അമിത ഉപയോഗവും മാനസിക പീഡനവും കാരണം എമിലി വില്ലിസിനെ കുറിച്ചും ഇതേ വാർത്തയുണ്ട്. അഡൽട്ട് ഫിലിം ഇൻഡസ്ട്രി എത്രത്തോളം ആരോഗ്യകരമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് ഇവരിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അവിടെ പോസിറ്റീവായ ഒരു തൊഴിലന്തരീക്ഷം ഉണ്ടാകില്ല. ഇതിനുള്ള ഉത്തരം ഇൻഡസ്ട്രിയിലെ മികച്ച പെർഫോമറായ ലിന റോഡ്സ് നൽകിയിരുന്നു. തീവ്രമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ താൻ നിർബന്ധിതയായത് എങ്ങനെയെന്നും അഡൽട്ട് ഇൻഡസ്ട്രിയിൽ തനിക്ക് ധാരാളം ദുരനുഭവങ്ങൾ ഉണ്ട് എന്നും ഇതാർക്കും സംഭവിച്ചിട്ടില്ലാത്തതാണ് എന്നും അവൾ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. ഇതെല്ലാവരുടെയും അനുഭവമാണ്. ഈ പ്രവൃത്തി നടത്തണമെങ്കിൽ അവരുടെ ബോധം നഷ്ടപ്പെടണം. സിനിമകളിൽ നമ്മൾ കാണുന്ന ഒട്ടുമിക്ക പ്രവൃത്തികളും മയക്കുമരുന്നിന്റെയോ മദ്യത്തിന്റെയോ സ്വാധീനത്തിലാണ്. അതുകൊണ്ടാണ് പല അഡൽട്ട് സിനിമാ താരങ്ങളും ചെറുപ്പത്തിൽ തന്നെ മരിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഓരോ വർഷവും നിരവധി നടന്മാരും നടിമാരും ഈ വ്യവസായത്തിന്റെ ഭാഗമാകുന്നത്? വ്യവസായത്തിന്റെ വളർച്ചയും മോണിറ്റൈസേഷനുമാണ് ഇതിന്റെ പ്രധാന കാരണം. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ധാരാളം സാമ്പത്തികം ഉണ്ടാക്കാം. എല്ലാ ആക്ടേഴ്സും സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഇവിടെ വരുന്നത്. കൂടുതൽ പേരും ഇവിടെ പ്രവേശിക്കാൻ നിർബന്ധിതരാവുകയാണ് ചെയ്യുന്നത്. ഗേൾസ് ഡോപ്പ് എന്ന മുതിർന്ന വെബ്സൈറ്റിന്റെ ഉടമകളായ മൈക്കിൾ പാറ്റും മാത്യു ഐസക്കും 14 വർഷത്തേക്ക് ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അവർ ഇന്റർനെറ്റിൽ വസ്ത്ര മോഡലിംഗ് ജോലികൾ പരസ്യപ്പെടുത്തുകയും ഈ പരസ്യങ്ങളിലൂടെ ഗേൾസിനെ ജോലിക്കെടുക്കുകയും അഡൽട്ട് കണ്ടന്റിന് വേണ്ടി അവരെ ഉപയോഗിക്കുകയുമായിരുന്നു. അവർ ചിത്രീകരിക്കുന്ന സിനിമ എവിടെയും വിതരണം ചെയ്യുകയോ അപ്ലോഡ് ചെയ്യുകയോ ഇല്ല എന്ന് മോഡലുകളെ വിശ്വസിപ്പിച്ചു. പിന്നീട് ഈ വീഡിയോകൾ ഇന്റർനെറ്റിൽ ഉടനീളം വിതരണം ചെയ്യുകയും $17,00,000 ലാഭം നേടുകയും ചെയ്തു. തുടർന്ന് ചില ഇരകൾ രംഗത്തെത്തി അവർക്കെതിരെ കേസെടുക്കുകയും രണ്ടുടമകൾക്കും 14 വർഷം തടവ് ശിക്ഷ ലഭിക്കുകയും ചെയ്തു. 300,000+ വ്യൂസുള്ള ഇവരുടെ ചതിയിൽ കുടുങ്ങിയ ഒരു ഗേൾ പറഞ്ഞത് ഇതുമൂലം തന്റെ ജീവിതവും സ്വകാര്യതയും അന്തസ്സും മനസ്സമാധാനവുമാണ് നഷ്ടപ്പെട്ടതെന്നാണ്. മിക്ക പ്ലാറ്റ്ഫോമുകളിലും നിരവധി ഗേൾസിന്റെ വീഡിയോകൾ അവരുടെ സമ്മതമില്ലാതെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകളുടെ പരാതികൾ വന്നിട്ടും മൈൻഡ് ഗീക്ക് ഈ വിഷയത്തിൽ ഒരു നടപടിയും എടുത്തില്ല. തുടർന്ന് ഷട്ട്ഡൗൺ പോൺഹബ് എന്ന ഹാഷ്ടാഗുകൾ ട്രെൻഡിങ്ങിലെത്തി. ഒടുവിൽ കനേഡിയൻ പാർലമെന്റ് അന്വേഷണം ആരംഭിച്ചു. പ്രമുഖ ക്രെഡിറ്റ് കാർഡ് കമ്പനികളും പേയ്മെന്റ് ഗേറ്റ്വേകളും പോൺഹബുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു. പോൺഹബിൽ നിന്ന് 1 കോടി വീഡിയോകൾ നീക്കം ചെയ്യാൻ മൈൻഗീക്ക് നിർബന്ധിതരായി. സമ്മതമില്ലാതെ അപ്ലോഡ് ചെയ്തതോ ഇവിടെ നിന്നെങ്കിലും ലിങ്കുള്ളതോ ആയ വീഡിയോകളായിരുന്നു ഇവയെല്ലാം. ഒടുവിൽ കനേഡിയൻ പാർലമെന്റ് കമ്മിറ്റി നിർബന്ധിത പ്രവൃത്തികൾ ഉൾക്കൊള്ളുന്ന കണ്ടന്റ് പ്രചരിപ്പിക്കാൻ വേണ്ടി പോൺഹബ് ഉപയോഗിച്ചതിന്റെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. ഫ്യൂച്ചറിൽ ഏജ് കൺസെന്റ് പരിശോധിക്കാനും ഇതോടൊപ്പം കൃത്യമായ ഓഡിറ്റ് നടത്താനും ആവശ്യപ്പെട്ടു. ഓരോ വർഷവും ഏകദേശം 400,000+ ഫോട്ടോകളും വീഡിയോകളുമാണ് പോൺഹബിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടുന്നത്. മാത്രമല്ല മൈൻഗീക്കിന്റെ ചില എംപ്ലോയീസ് മാനുവൽ ഓഡിറ്റും ചെയ്യുന്നുണ്ട്. മികച്ച 3 വെബ്സൈറ്റുകളിൽ ഓരോ മിനിറ്റിലും 135,000 പുതിയ വ്യൂസ് ആണ് ആഡാകുന്നത്. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ചെറുപ്പത്തിൽ തന്നെ ഇന്റർനെറ്റ് ആക്സസ് ഉണ്ട്. ഈ കണ്ടന്റ് ഉപയോഗിക്കുന്നതിന്റെ സ്റ്റാർട്ടിംഗ് ഏജ് 11 മുതൽ 13 വരെയാണ്. ഈ കണ്ടന്റ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് 16 മുതൽ 22 വരെ വയസ്സുള്ളവരാണ്. അഡൽട്ട് കണ്ടന്റ് കാണുന്നത് വളരെ അപകടകരമാണ്. കാരണം ഒരു നിശ്ചിത പ്രായം വരെ നിങ്ങളിൽ ഇമോഷണൽ ആൻഡ് ബയോളജിക്കൽ ഡെവലപ്മെന്റ് ഉണ്ടാകില്ല. അതിനാൽ അവർ സെക്സ്വാലിറ്റി മനസ്സിലാക്കില്ല. അതുകൊണ്ട് ഏതൊരു വ്യക്തിയും ചെറുപ്പത്തിൽ തന്നെ അഡൽട്ട് കണ്ടന്റ് ഉപയോഗിക്കുമ്പോൾ വുമൻ റിലേഷൻഷിപ്പ് വേൾഡ് എന്നിവയെക്കുറിച്ചുള്ള അവന്റെ ധാരണകൾ പൂർണ്ണമായും മാറും. 7 രാജ്യങ്ങളിൽ നിന്നുള്ള 22 പഠനങ്ങൾ കളക്ട് ചെയ്തതിന് ശേഷം കൂടുതൽ അഡൽട്ട് കണ്ടന്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് കൂടുതൽ ഫിസിക്കൽ അഗ്രഷൻ ഉണ്ടെന്നാണ് നിഗമനം. അഡൽട്ട് സിനിമകൾ കാണുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം ഡോപ്പോമൈന്റെ 4 ഇരട്ടി റിലീസ് ചെയ്യുന്നതായി ഗവേഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ ആസക്തി എല്ലാ പ്രായത്തിലും അപകടകരമാണ്. എന്നാൽ ചെറുപ്രായത്തിൽ ഇത് കൂടുതൽ അപകടകരമാകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ നെറ്റിയിൽ ഫ്രണ്ടൽ ഏരിയ ഉണ്ട്. നമുക്ക് എത്രമാത്രം പ്ലഷർ വേണമെന്ന് വിലയിരുത്തുന്നതിൽ ഇത് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഡോപ്പോമൈൻ ഡ്രൈവ് നമ്മുടെ മസ്തിഷ്കത്തിൽ പതിക്കുമ്പോൾ അത് നമുക്ക് പ്ലഷർ നൽകുന്ന എന്ത് കാര്യവും ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കും. ആ ഡ്രൈവിനെ നിയന്ത്രിക്കാൻ ഈ ഫ്രണ്ടൽ ഏരിയ പ്രവർത്തിക്കും. എന്നാൽ ചെറുപ്പത്തിൽ തന്നെ ഈ ഫ്രണ്ടൽ ജഡ്ജ്മെന്റ് വയലേഷൻ ഏരിയാസ് പൂർണ്ണമായും വികസിക്കപ്പെടുന്നില്ല. അതിനാൽ എവിടെ നിർത്തണമെന്ന് ഒരു കൗമാരക്കാരന്റെ മനസ്സിന് അറിയില്ല. അഡൽട്ട് കണ്ടന്റിന്റെ ഈ ലോകത്തേക്ക് അവൻ പ്രവേശിക്കുമ്പോൾ അവന്റെ ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കും. തുടർന്ന് ഇത് അവന്റെ ഫ്യൂച്ചർ ബന്ധങ്ങളെയും ബാധിക്കും. യഥാർത്ഥ ലഫി പോലും ഒരു വ്യക്തി ആ സിനിമകളിൽ കാണുന്ന അതേ കാര്യങ്ങളെക്കുറിച്ച് സങ്കല്പിക്കാൻ തുടങ്ങും. ഈ ആസക്തി നിയന്ത്രിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇത്തരത്തിലുള്ള വിജ്ഞാനപ്രദമായ നിരവധി വീഡിയോകൾ ഞങ്ങളുടെ ചാനലിലുണ്ട്. അവ കൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയും വേണം. അടുത്ത വീഡിയോ കണ്ടുകിട്ടുന്നവരെ ഗുഡ് ബൈ. ജയ് ഹിന്ദ്.